ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ മമ്മി പറഞ്ഞു നമുക്കിന്ന് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയാലോ എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, മിക്സിയുടെ ജാർ എടുക്കുക, അതിലേക്ക് ഉള്ളി, പിന്നെ നമ്മുടെ ജിഞ്ചർ ഗാർലിക്ക് ആൻഡ് മുളക് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ ചിക്കനിലേക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ നമ്മുടെ കിച്ചൺ ട്രഷേഴ്സിൻ്റെ ചിക്കൻ ഫ്രൈ മസാല, നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു ജിഞ്ചർ ഗാർലിക്കിൻ്റെ ഒക്കെ ആ ഒരു പേസ്റ്റില്ലേ അതും ഇടുക. പിന്നെ ഒരു മുട്ട, ആവശ്യത്തിന് ഉപ്പും കൂടെ, നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു ഇത്തിരി ഗരം മസാല പൊടിച്ചതും കൂടി ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഒരു 30 മിനിറ്റ് നമുക്ക് ഈ ചിക്കൻ അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെക്കുക. അഥവാ ഓവർനൈറ്റ് വെച്ചാലും ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് പിന്നെ എന്താ, ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് എടുത്ത് പൊരിച്ച് തിന്നുക. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പി അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ ബൈ.